നമസ്കാരം, സാഗ് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നു മുതൽ മഴ ശക്തമാകും. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇന്നു മുതൽ 25 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തുലാവർഷം ആരംഭിച്ചതിന് പിന്നാലെ അറബിക്കടലിൽ രൂപപ്പെട്ട തേജ് ചുഴലിക്കാറ്റിന്റെ പ്രഭാവവും കൂടിയായതോടെയാണ് കേരളത്തിലെ മഴ ശക്തമാകുന്നത്. തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിൽ തേജ് തീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസിന് നാളെ മുതൽ ചെങ്ങന്നൂരിൽ സ്റ്റോപ്പ് ഉണ്ടാകും. നിലവിൽ തൃശൂരിൽ 1 മിനിറ്റ് കൂടുതൽ സമയം നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത് ഉൾപ്പെടെ ടൈം ടേബിളിലും മാറ്റമുണ്ട്. KSRTC ജീവനക്കാരുടെ ശമ്പള വിതരണം വീണ്ടും പ്രതിസന്ധിയിൽ. കഴിഞ്ഞ മാസത്തെ ശമ്പളത്തിന്റെ 2ാം ഗഡു ഇതുവരെ നൽകിയിട്ടില്ല. സർക്കാർ അനുവദിച്ച 30 കോടിയിൽ നിന്നാണ് 1ാം ഗഡു നൽകിയത്. കൂടുതൽ തുക അനുവദിക്കുന്നതിൽ ധനവകുപ്പ് അനുകൂല നിലപാട് എടുത്തിട്ടില്ല. 40 കോടി രൂപ ഉണ്ടെങ്കിലേ ശമ്പളം നൽകാൻ കഴിയൂ എന്നാണ് വിവരം. അതേസമയം KSRTC CMD ബിജു പ്രഭാകർ അവധി ഈ മാസം 31 വരെ നീട്ടിയിട്ടുണ്ട്. ഗാസയിൽ ആദ്യ സഹായം എത്തിയതിന് പിന്നാലെ ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ. ഗാസ മുനമ്പിൽ ബോംബാക്രമണം കൂടുതൽ കടുപ്പിക്കും. ഇനിയും ഗാസയിൽ തുടരുന്നവരെ ഹമാസായി കണക്കാക്കി നേരിടുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം ഗാസ മുനമ്പിൽ കടന്നാൽ ഇസ്രായേൽ സൈന്യം കനത്ത വില നൽകേണ്ടി വരുമെന്ന് ലബനൻ ആസ്ഥാനമായ ഹിസ്ബുള്ള തിരിച്ചടിച്ചു. യുദ്ധത്തിന്റെ നടുവിലേക്ക് ഹിസ്ബുള്ള സൈനികർ ഇറങ്ങിക്കഴിഞ്ഞെന്ന ഉന്നത നേതാവിനെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. സൗദി പ്രോ ലീഗിൽ അൽ നസ്റും ദമാക് FCയും തമ്മിലുള്ള മത്സരത്തിൽ തകർപ്പൻ ഫ്രീ കിക്ക് ഗോളുമായി ക്രിസ്ത്യാനോ റൊണാൾഡോ 25 അകലെ നിന്ന് തൊടുത്ത ഗോൾ പ്രതിരോധ മതിലിന് മുകളിലൂടെ സഞ്ചരിച്ച് ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കി വലയിലെത്തുകയായിരുന്നു. ഇതോടെ ദമാക്കിക്കെതിരെ മികച്ച വിജയം 2-1 അൽ നസർ സ്വന്തമാക്കുകയും ചെയ്തു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.